ആലപ്പുഴയിലെ ആലപ്പാടിന് സമീപം തന്നെ തോട്ടപ്പള്ളിയിൽ നടക്കുന്ന കരിമണൽ ഖനന വിരുദ്ധ സമരം എന്തിനു വേണ്ടിയാണ്? സത്യത്തിൽ തോട്ടപ്പള്ളിയിൽ മണൽ ഖനനം നടക്കുന്നുണ്ടോ? ഒറ്റവാക്കിൽ ഇല്ല എന്നാണ് ഉത്തരം. പിന്നെ എന്തിനാണ് ഈ സമരം? ആരാണ് ഇതിനു പിന്നിൽ? എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ? മാധ്യമങ്ങൾ എന്തുകൊണ്ട് അവ മൂടിവെക്കുന്നു? ഈ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ? എങ്കിൽ പരിസ്ഥിതിയുടെ പേരിൽ നടക്കുന്ന വലിയൊരു ഗൂഢാലോചന പുറത്തു വരുന്നത് കാണാം. എന്തിനും ഏതിനും പരിസ്ഥിതി പറഞ്ഞാൽ രക്തം തിളയ്ക്കാൻ വരട്ടെ. യാന്ത്രിക മരവാദമോ മണ്ണുവാദമോ അല്ല പരിസ്ഥിതി. പിന്നെയോ, അത് സാമൂഹിക വികാസത്തിന്റെ ആരോഗ്യകരമായ പ്രകൃതി മനുഷ്യ പരസ്പര ബന്ധമാണ്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അല്ലാതെ സ്വകാര്യ കുത്തക മുതലാളിമാർക്ക് വേണ്ടി പോസ്റ്റർ എഴുതിയും പ്ലക്കാർഡ് പിടിച്ചും കേരളത്തെ തന്നെ ലാഭക്കച്ചവടത്തിനായി തീരെഴുതാൻ കൂട്ടുനിൽക്കുന്നതല്ല പരിസ്ഥിതിവാദം. കാര്യമറിയാതെ തങ്ങളുടെ കാൽക്കേടിലെ മണ്ണിനും ജീവിതത്തിനുമാണ് ഈ മുതലാളിമാർ വില പറയുന്നതറിയാതെ എത്ര നാൾ കപട പരിസ്ഥിതിവാദത്തിന്റെ മറ പിടിച്ച ഈ അമ്മമാരും കുട്ടികളും അടങ്ങുന്ന ജനതയെ നിങ്ങൾക്ക് പറ്റിക്കാൻ കഴിയും? വരൂ, വസ്തുതകൾ അറിയൂ. മലയാളം മീഡിയ വണ്ണിൽ നിഷാന്ത് എഴുതുന്നു, തോട്ടപ്പള്ളി കരിമണൽ പരിസ്ഥിതി സമരങ്ങളുടെ വസ്തുതകളും ചതികളും.